നിങ്ങൾ EMI-യിൽ കൊക്കോ ഷെഡർ എടുക്കാൻ നോക്കുന്നുണ്ടോ? അതും ഹെവി ഡ്യൂട്ടിയിൽ തെങ്ങിൻ്റെ മടല്, തേങ്ങയുടെ തൊണ്ട്, മരക്കമ്പ്, വാഴ ഇതെല്ലാം ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടണോ? അതും ലോ കോസ്റ്റിൽ, നല്ല ഔട്ട്പുട്ടിൽ. എന്നാൽ ഇതാണ് നമ്മുടെ MDMൻ്റെ റെഡ് ഡ്രാഗൺ കൊക്കോ ഷ്രെഡർ. ഇത് 20 HP പെട്രോൾ എഞ്ചിൻ്റെ കൊക്കോ ഷ്രെഡറാണ്. ഇതിൽ 4 ബ്ലേഡ് വരുന്നുണ്ട്. അതുപോലെ ഒന്നും കൂടി ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 14 ബ്ലേഡിൻ്റെ പൾവറൈസർ അറ്റാച്ച്മെൻറ്റും വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 18 ബ്ലേഡ് വരുന്നുണ്ട്. ഇത്രയും സ്പെസിഫിക്കേഷൻസ് ഉള്ള കൊക്കോ ഷ്രെഡർ, അതും 50,000 രൂപ സബ്സിഡിക്ക് മാത്രമല്ല വിത്ത് EMI-ക്കും കൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. സ്വന്തമാക്കുവാൻ വേണ്ടി നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതും ആദ്യം വിളിക്കുന്ന 50 പേർക്ക് മാത്രമാണ് ഈ ഓഫർ.